അച്ഛനും ലെയോപോൾഡ് അച്ഛനും ഉറ്റ കൂട്ടുകാരും ഹൃദയ ഐക്യമുള്ള സഹപ്രവർത്തകരുമായിരുന്നു. ഈ യുവ മിഷണറിയിൽ വിധേയത്വം അർഹിക്കുന്ന ഒരു അധികാരിയെ മാത്രമല്ല, ആത്മീയതയും പക്വതയുമുള്ള ഒരു പുണ്യപുരുഷനെ കൂടി കണ്ടെത്തിയ ചാവറയച്ചൻ അദ്ദേഹത്തെ സ്വന്തം കുമ്പസാരക്കാരനും ആത്മനേതാവുമായി സ്വീകരിച്ചു. ചാവറയച്ചനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിനും വിശ്വസ്തനുമായൊരു സഹചാരിയായിരുന്നു ലെയോപോൾഡ് അച്ഛൻ. വിശുദ്ധ ചാവറയച്ചനോട് സഹകരിച്ച് ലെയോപോൾഡ് അച്ഛൻ സാധിച്ച ഏറ്റവും വലിയ കാര്യമാണ് ഇന്നത്തെ CMC സഭയുടെ സ്ഥാപനം. 1866 ഒരു കന്യാസ്ത്രീ മഠം സ്ഥാപിക്കാൻ അതിയായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നെങ്കിലും ദീർഘകാലമായി അത് സാധിക്കാതെ താനും തന്റെ സമുദായവും സങ്കടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ദൈവം അയച്ചു തന്ന ദൂതനായിട്ടാണ് ചാവറയച്ചൻ നാളാഗമത്തിൽ ലെയോപോൾഡ് അച്ഛനെ അവതരിപ്പിക്കുന്നത്. പുതിയ സന്യാസിനി സമൂഹത്തെ സ്ഥാപിക്കുന്നതിലും പരിശീലിപ്പിക്കുന്നതിലും നിർണായകമായ പങ്കു തന്നെ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. തങ്ങളുടെ രീതിയിൽപ്പെട്ട നാട്ടുമെത്രാന്മാരെ ലഭിക്കണമെന്നും തങ്ങളുടെ സഭയെ ലത്തീൻ ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമാക്കണമെന്നുമെല്ലാമുള്ള സുറിയാൻകാരുടെ അവകാശവാദത്തെ ലെയോപോൾഡ് അച്ഛൻ ശരിവയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഇറ്റലിയിൽ തിരിച്ചെത്തിയ ശേഷവും അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ശുശ്രൂഷ സ്തുത്യർഹമായി തുടർന്നു. പ്രധാനമായും സമർപ്പിതരുടെ ഇടയിൽ 1914 ഏപ്രിൽ 22 മരിക്കുന്നത് വരെ എപ്പോഴും എന്നും ദൈവത്തിന്റെ തിരുമനസ് നിറവേറട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് അന്നത്തെ ഡയറി കുറിപ്പ് സമാപിക്കുന്നത്. ഈ പുണ്യ ശ്ലോകനെയും കുടുംബാംഗങ്ങളെയും എന്നും നന്ദിയോടെ അനുസ്മരിച്ച് ആദരിക്കണമെന്ന് പിൻതലമുറക്കാരോട് ചാവറയച്ചൻ തന്റെ മരണപത്രികയിൽ ഉപദേശിച്ചിരിക്കുന്നതിൽ എന്തിനത്ഭുതം.